ഹായ് ഫ്രണ്ട്സ്, റെസിപീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് നോമ്പ് തുറക്കുന്ന ടൈമിലേക്ക് ഒന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ വൈറ്റ് സോസ് സമൂസയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളാണ്, എന്നാൽ ഒന്ന് വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പം എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്കിതിലേക്കുള്ള ഫില്ലിങ്സ് ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിൽ ആട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വെളുത്തുള്ളി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 4 അല്ലെങ്കിൽ 5 പച്ചമുളക് അത് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 5 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഫസ്റ്റ് നമുക്കിത് നന്നായിട്ടൊന്ന് അങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ അതൊന്ന് നന്നായിട്ട് ഇതുപോലെ എന്നങ്ങ് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് അഴുത് കൊടുക്കുന്നത് 2 മീഡിയം സൈസിലുള്ള വലിയ ഉള്ളിയാണ്. ഇനി അത്യാവശ്യം വലിപ്പമുള്ളതാണെന്നുണ്ടെങ്കിൽ 1 എണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മീഡിയം സൈസിലുള്ളതായതുകൊണ്ട് 2 എണ്ണം എടുത്തിട്ടുണ്ട്. അതും ചെറുതായി ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് കൂടെ എന്നങ്ങ് വഴറ്റിയിട്ടെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളി അത്യാവശ്യം നന്നായിട്ട് ഇതുപോലെ നിങ്ങൾ വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ആയിട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ കുരുമുളക് പൊടിയും പച്ചമുളകും മാത്രമേ ഇതിലേക്ക് ഒരുവിന് ആവശ്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്നുകൂടെ നിങ്ങൾ വഴറ്റിയിട്ട് എടുക്കാം. ഇപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ നിങ്ങൾ വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ 150 ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. എല്ലൊക്കെ കളഞ്ഞ് ഒന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയും ഉപ്പും സോയാ സോസും കൂടി ആഡ് ചെയ്തിട്ടാണ് ഇതൊന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. വേറൊന്നും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അത് നമുക്ക് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 2-3 മിനിറ്റോളം ഒന്നും കൂടെ നിങ്ങൾ വഴറ്റിയിട്ട് എടുക്കാം. ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് ആ ഒരു മസാല പിടിക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ ലാസ്റ്റായിട്ട് നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മല്ലിയില ഒന്ന് ചെറുതായി ചോപ്പ് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റോളം ഒന്നും കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ അങ്ങ് ഇട്ടിട്ട് ഇത് സൈഡിലോട്ട് മാറ്റി സെൻറ്ററിലാക്കിയിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ വൈറ്റ് സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. സെൻറ്ററിൽ ഇങ്ങനെ വെച്ചിട്ട് മസാല സൈഡിലോട്ട് മാറ്റിയിട്ട് അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാൻ അത് ഇതങ്ങ് മാറ്റിയെടുക്കാം കേട്ടോ ചെയ്യുന്നത്. ഇത് നമുക്കൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് 2 ടീസ്പൂണോളം സൺഫ്ലവർ ഓയിലും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂണോളം തന്നെ മൈദയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. 1-2 മിനിറ്റോളം നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഫ്ലെയിം ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ. ആ ഒരു പൊടിയുടെ ആ ഒരു പച്ചച്ചുവ പോകാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് പാലാണ് കേട്ടോ. ഞാനിവിടെ 1 കപ്പോളം പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ കട്ടകളൊക്കെ ഇങ്ങനെ പോയിട്ട് നല്ല ക്രീമി ആയിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറേശ്ശെ പാൽ ഒഴിച്ച് കൊടുത്ത് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ മൈദ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തിക്കായി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നമ്മളിതുപോലെ ചെയ്തെടുക്കാൻ. ഇതുപോലെ കുറേശ്ശെ പാൽ ഒഴിച്ച് അങ്ങനെ മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ അത് 1-2 മിനിറ്റോളം നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചച്ചുവ പൊടിയുടെ ആ ഒരു പച്ചച്ചുവ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു ക്രീമി ആയിട്ടുള്ള ഇതിലാണ് നമുക്ക് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഒരു ഫില്ലിങ്സ് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ആഡ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ചൂടാവുന്നതോട് കൂടിയിട്ട് പെട്ടെന്ന് അങ്ങ് തിക്കായിട്ട് വരും മൈദ ആയതുകൊണ്ട് തന്നെ. ഇതുപോലെ നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഉപ്പ് അങ്ങനെ എന്തെങ്കിലും കമ്മി ഉണ്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നോമ്പാവുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇട്ട് കൊടുക്കുകയായിരിക്കും ഏറ്റവും ബെസ്റ്റ്. നമുക്കൊരു അളവ് നോക്കിയിട്ട് അപ്പോൾ അതായത് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോഴേക്ക് ഇതിലേക്കുള്ള ഷീറ്റൊന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ബൗളിലേക്ക് ഞാനൊരു 1/4 കപ്പോളം മൈദയും 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടില്ല കേട്ടോ. അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് നല്ലൊരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കില്ല, അതേപോലെ കുറേശ്ശെ വെള്ളം ആഡ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആക്കി എടുത്താൽ മതിയേ.
ഇപ്പം അത് നന്നായിട്ട് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു 15 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോഴേക്കും ഒന്നുകൂടെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊരു സൈഡിലോട്ട് അങ്ങ് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ഷീറ്റ് ഒന്ന് പരത്തിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു 15 മിനിറ്റോളൊക്കെ റെസ്റ്റ്. ഇനി അതിൽ നിന്നൊരു പോർഷൻ ആക്കിയിട്ട് ഇതുപോലെ അങ്ങ് എടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് പൊടി ആ ഒരു ബോർഡിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല നൈസായിട്ട് ഇതൊന്ന് പരത്തിയിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ തൊട്ട് താഴെ കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടണും അതിന് തൊട്ടടുത്ത് തന്നെ ഒരു ബെല്ലൈക്കനും വരും. അതിൽ ഓൾനുള്ള ഓപ്ഷനും കൂടെ ഒന്ന് സെലക്ട് ചെയ്യണം. എന്നാൽ മാത്രം ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ നല്ല നൈസായിട്ട് ഇതൊന്ന് പരത്തിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റൗണ്ട് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണമെങ്കിൽ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാം ഒരേ ഒരു സൈസായി കിട്ടണമെന്നുണ്ടെങ്കിലാണ് അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഞാൻ അപ്പോൾ അതുപോലെ റൗണ്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്നൊന്നുമില്ല. ഇതൊരു 4 ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ഇതുപോലെ സെൻറ്ററിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഈ ഒരു സൈഡിൽ നിന്നും ഇതുപോലെ തന്നെ അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു 4 പോർഷനാക്കിയിട്ടാണ് ഇതെടുക്കുന്നത് അല്ലേ. ഇതുപോലെ ഒരു പോർഷനാക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായി ചെയ്തെടുക്കുന്നത് എന്താ വെച്ചാൽ ഈ ഒരു താഴ്ഭാഗത്ത് രണ്ടും ഇതുപോലെ ഇങ്ങനെ മടക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങനെ കൈവച്ചിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ അല്ലേ. ജസ്റ്റ് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് ഒട്ടിയിട്ട് വരും കേട്ടോ. ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിനി ആ ഫില്ലിങ്സ് അങ്ങ് നിറച്ച് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂണോളൊക്കെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിലാണ് നമ്മളിതൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു മുകൾ ഭാഗം ഇതിൻ്റെ മുകളിൽ ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഒട്ടുന്നില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് വെള്ളം അതിലൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ഒന്ന് വെള്ളം ഇതിൻ്റെ മുകളിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക ജസ്റ്റ്. അല്ലാതെ വേറൊന്നും വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് അങ്ങ് ഒട്ടിച്ചു കൊടുത്താൽ മതി. അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മുടെ സമൂസ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ സമൂസ ഷീറ്റ് വെച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെയും ചെയ്തെടുക്കുക. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ചെയ്തെടുക്കുക. ഇപ്പം അതാ ഞാനിത് വെച്ച് ഇതുപോലെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയെന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഓയിൽ വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1-2 ഒക്കെ ഇട്ടിട്ട് അങ്ങ് ഫ്രീ ആക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി തിരിച്ചു മറിച്ചും 2 സൈഡും അങ്ങ് ഫ്രൈ ആക്കി എടുത്താൽ മതി കേട്ടോ. കുറച്ചിട്ട് ടൈം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. എന്ന് വെച്ചാൽ ഒന്ന് വേവായി വരാനുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് കുറച്ച് ടൈം എടുത്ത് ഒന്ന് അങ്ങ് ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒന്നായി വന്നാൽ ഇതൊന്ന് അങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ 2 സൈഡും തിരിച്ചും മറിച്ചും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഒന്ന് അങ്ങ് ഫ്രീ ആക്കി എടുത്താൽ മതി. ഇപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്ന് അങ്ങ് കോരി എടുക്കുകയാണ്. ഇനി ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് ഫ്രീ ആക്കി എടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ഫ്രീ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഫില്ലിങ്സോട് കൂടിയിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സമൂസയാണ്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ കാണാനും നല്ലൊരു ലുക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഉള്ളിൽ നല്ല ഒരു വൈറ്റ് സോസിൻ്റെ ഒരു കളറൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ ഇതുപോലെയാണ് ഉണ്ടാവുക. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. താങ്ക് യു. അസ്സലാമു അലൈക്കും.